Hi friends, welcome to Tanus World Taste and Eat. അപ്പോൾ ഇന്ന് നമ്മളിവിടെ ചെയ്യുന്നത് ഒരു കോഴി നിറച്ചതാണ്. ഒരു ഫുൾ ചിക്കൻ്റെ ഉള്ളിൽ മുട്ടയും കുറച്ച് ഓണിയനും കാഷ്യൂ നട്ട്സും ഒക്കെ വെച്ച് സ്റ്റഫ് ചെയ്ത് പുറമെ ഗ്രേവിയുള്ള ഒരു ടൈപ്പ് കോഴി നിറച്ചതാണ് നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ പ്രോസസ്സ് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ നമുക്ക് ചിക്കൻ നിറച്ചത് ചെയ്യാനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ ഒരു ഫുൾ കോഴി നന്നായിട്ട് കഴുകി വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് പിന്നെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. തൈര് എടുത്തിട്ടുണ്ട്, പിന്നെ ഞാനൊരു ചെറിയ സവാള നീളത്തിന് കട്ട് ചെയ്തതുണ്ട്, ഒരു മുട്ട പുഴുങ്ങിയതുണ്ട്, കുറച്ച് കാഷ്യൂ നട്ട്സ് എടുത്തിട്ടുണ്ട്, പിന്നെ ഇതിവിടെ ചിക്കൻ്റെ സ്റ്റോക്കാണ്. ഇപ്പോൾ ഒരു പാക്കറ്റിനകത്ത് 2 ക്യൂബ് ഉണ്ട് കേട്ടോ. ഞാൻ ഇത് 2 ക്യൂബ് എടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ എടുത്താൽ മതി കേട്ടോ. ഞാൻ എൻ്റെ കൈവശം ഉള്ളതുകൊണ്ട് ഞാൻ എടുത്തതേ ഉള്ളൂ. പിന്നെ നമുക്ക് ഗാർലിക് പേസ്റ്റ് വേണം, ടൊമാറ്റോ വേണം, കൊറിയാണ്ടർ ലീഫ് വേണം, ഗ്രീൻ ചില്ലി ചോപ്പ് ചെയ്തത്, ഒരു ചെറിയ 3 സവാള ചോപ്പ് ചെയ്തത്, ജിഞ്ചർ പേസ്റ്റ്, പിന്നെ നമുക്ക് 2 ഈക്വൽ പോർഷനാണ് കേട്ടോ. 1.5 സ്പൂൺ കൊറിയാണ്ടർ പൗഡറും 1.5 സ്പൂൺ ചില്ലി പൗഡർ, 1 സ്പൂൺ ടെർമറിക് പൗഡർ, 1/2 സ്പൂൺ പെപ്പർ പൗഡർ, 1/2 സ്പൂൺ ഗരം മസാല പൗഡർ. പിന്നെ ഞാനിവിടെ ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചിക്കനിലൊരു കളർ വരാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു ബൗളിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളത്തെ ഈ ഒരു രീതിക്കാണ് ഞാൻ കട്ട് ചെയ്തത്. ഇത് വേണമെങ്കിൽ നമുക്ക് ഇത് കുക്ക് ചെയ്തതിന് ശേഷം കഴിക്കാം, ഇല്ലെങ്കിൽ ഇത് നമുക്ക് റിമൂവ് ചെയ്യാം. ജസ്റ്റ് ഒരു കളറിന് വേണ്ടിയിട്ട് ആഡ് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ചിക്കൻ ഒന്ന് നന്നായിട്ട് മാരിനേറ്റ് ചെയ്യാം. ഞാൻ കണ്ടോ ഈ ചിക്കന് ജസ്റ്റ് ഒന്ന് നൈഫ് കൊണ്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ലെഗിൻ്റെ സൈഡിലും ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഇതാണ് ഫ്ലഷ് ഉള്ള ഭാഗം 2-3 കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് മസാലയൊക്കെ ഇട്ടൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. നമുക്കിതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു 1/2 സ്പൂൺ ജിഞ്ചർ പേസ്റ്റ്, ഒരു 3/4 സ്പൂൺ ഗാർലിക് പേസ്റ്റ്, ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ളതിൻ്റെ പകുതി ഗരം മസാല, പെപ്പർ പൗഡർ ഫുള്ളും ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ മഞ്ഞൾപ്പൊടി പകുതി ആഡ് ചെയ്യാം. മുളക് പൊടി പകുതി ആഡ് ചെയ്തിട്ടുണ്ട്. മല്ലിപ്പൊടി ഒരു 1/2 സ്പൂൺ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ബാക്കി നമുക്ക് മാറ്റി വെച്ചേക്കാം, നമുക്ക് പിന്നീട് ആവശ്യമുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു 2 സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എല്ലാ സൈഡിലും മസാല പിടിക്കുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. വേണമെങ്കിൽ ഈ ടൈമിൽ ഫുഡ് കളർ വേണമെങ്കിൽ ഒരു അല്പം ചേർക്കാം കേട്ടോ, റെഡ് കളറ്. ഞാനിവിടെ ചേർക്കുന്നില്ല. അപ്പോൾ ഞാൻ മസാല നന്നായിട്ട് ഇതിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊരു 1 മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം കേട്ടോ. ഫ്രിഡ്ജിൽ വയ്ക്കണമെങ്കിൽ ഫ്രിഡ്ജിൽ 1/2 മണിക്കൂർ വയ്ക്കാം. ഞാനിവിടെ ഒരു 1/2 to 3/4 മണിക്കൂർ ഞാനിവിടെ പുറത്ത് തന്നെ വയ്ക്കണുണ്ട് കേട്ടോ. ഈ ടൈമിൽ നമുക്ക് ഇതിനുള്ള ഗ്രേവീസ് ചെയ്തെടുക്കാം. ഇപ്പോൾ കോഴിയുടെ ഉള്ളിൽ നിറയ്ക്കാനുള്ള മസാല നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അതിന് ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം. പാൻ ചൂടായി വരുമ്പോൾ നമുക്ക് അതിലേക്ക് ഓയിൽ ഒഴിക്കാം. ഞാൻ ഇതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള കാഷ്യൂ നട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് കാഷ്യൂ നട്ട് കോരി എടുക്കാം കേട്ടോ. ഇത് വറുക്കണമെന്നില്ല, നമ്മൾ ജസ്റ്റ് ഒന്ന്
ഒന്ന് ഗാർണിഷ് ചെയ്യാനും കുറച്ച് പോർഷൻ അതിലേക്ക് ഇടാനുമാണ് കേട്ടോ, ഉള്ളിലേക്ക് വയ്ക്കാനും. ഞാൻ ജസ്റ്റ് ഒന്ന് എണ്ണയിൽ ഇട്ടെന്നേ ഉള്ളൂ. വൈറ്റ് കളറായിട്ടിരിക്കണമെങ്കിൽ നമ്മൾ ഫ്രൈ ചെയ്യണം കേട്ടോ. നമുക്ക് അതിലേക്ക് നീളത്തിന് കട്ട് ചെയ്ത് വെച്ച കുറച്ച് സവാളയില്ലേ, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് പച്ചമുളകും കുറച്ച് കട്ട് ചെയ്ത് വെച്ചിരുന്നാലും കുറച്ച് ടൊമാറ്റോയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിത് ഒരുമിച്ചിട്ടത് നമുക്കിത് ഒരുപാട്, അതായത് ഉള്ളി ഒരുപാട് കുക്കായി കിട്ടണ്ട, നന്നായിട്ട് വഴണ്ട് കിട്ടണ്ട, ജസ്റ്റ് ഒന്ന് ഇത് ചെയ്താൽ മതി. ചിക്കൻ്റെ ഉള്ളിലേക്ക് വെക്കാനുള്ളതാണ് കേട്ടോ. നമുക്ക് ഇതിലേക്ക് ഒരു അല്പം ഉപ്പ് കൂടി ചേർക്കണം. നമുക്കിതിലേക്ക് ഒരല്പം നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് ഒരല്പം മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് വേണ്ട കേട്ടോ, ഒരല്പം. അതിലേക്ക് ഒരല്പം ഗരം മസാല, അത് ഒരു 2 പിഞ്ച് ഇട്ടാൽ മതി. അതുപോലെ തന്നെ മുളക് പൊടി 2 പിഞ്ച് ഇടുന്നുണ്ട്. പിന്നെ അത് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തൊരു 3 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ഓഫ് ആക്കണം കേട്ടോ. കാര്യം ഇത് ഒരുപാട് കുക്കായി വരണ്ട. നമുക്ക് ഇത് കുക്കായിട്ടുണ്ട്. ഈ ഒരു രീതിയിലാകുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പം നമുക്ക് മാരിനേറ്റ് ചെയ്ത ചിക്കൻ എടുക്കാം കേട്ടോ. ചിക്കൻ എടുത്ത് നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് വയ്ക്കാം. നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ചെയ്തു വെച്ച മസാലക്കൂട്ടുകളെല്ലാം കൂടി ഇതിനുള്ളിലേക്ക് വയ്ക്കാം. ഉള്ളിയുടെയും തക്കാളിയുടെയും മസാലക്കൂട്ട് ഇതിനുള്ളിലേക്ക് വയ്ക്കാം കേട്ടോ. അതിൻ്റെ കൂടെ നമുക്കിതിലേക്ക് വറുത്ത് വെച്ച കാഷ്യൂ നട്ട് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് പുഴുങ്ങിയ മുട്ട കൂടി ഇതിനകത്തേക്ക് വയ്ക്കാം. ബാക്കിയുള്ള സ്റ്റഫ് കൂടി ബാലൻസ് വന്ന ഇതുകൂടി ഇതിനകത്തേക്ക് ആക്കി കൊടുക്കാം കേട്ടോ. വലിയ ചിക്കൻ ആണെങ്കിൽ 2 മുട്ടയൊക്കെ കൊള്ളും. ഇപ്പോൾ ഇതിലൊന്നും ഞാൻ വയ്ക്കുന്നുള്ളൂ. ഇതൊന്ന് ക്ലോസ് ചെയ്തെടുക്കണം. അതിന് ഞാനിവിടെ ടൂത്ത് പിക്ക് എടുത്തിട്ടുണ്ട്. ടൂത്ത് പിക്ക് വെച്ചിട്ട് നമുക്കിതൊന്ന് ക്ലോസ് ചെയ്തെടുക്കാം കേട്ടോ. മൂന്ന് 4 ടൂത്ത് പിക്ക് വേണം കേട്ടോ. ഞാനിവിടെ കാലും ഇങ്ങനെ ക്രോസ് ചെയ്ത് ഒരു കാലിനകത്ത് കുറച്ചൊന്ന് കട്ട് ചെയ്ത് അതിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് ടൂത്ത് പിക്ക് വെച്ച് ഞാനത് കറക്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് ജസ്റ്റ് ഒന്ന് കുറച്ച് ഓയിൽ ഒഴിച്ച് നമുക്കൊന്ന് തിരിച്ചു മറിച്ചു വിട്ട് ലോ ഫ്ലെയിമിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ നേരത്തെ മസാല ചിക്കൻ്റെ ഉള്ളിൽ വയ്ക്കാനുള്ള മസാല ചെയ്ത പാനിലാണ് ഓയിൽ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഓയിൽ ചൂടായിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് നമ്മുടെ ഫുൾ കോഴി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പം ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ ഇത്തിരി ടൈം എടുക്കും കുക്കായി എടുക്കാനായിട്ട്. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഇത് നമുക്ക് അടച്ച് വെച്ച് തിരിച്ച് മറിച്ച് വിട്ട് കുക്ക് ചെയ്യണം കേട്ടോ. ഞാൻ ലോ ഫ്ലെയിമിലാണ് വെക്കുന്നത്. ഇപ്പം ഒരു 10-15 മിനിറ്റ് ലോ ഫ്ലെയിമിലിരിക്കും. 10 മിനിറ്റ് ലോ ഫ്ലെയിമിലിരുന്നിട്ട് നമുക്ക് പിന്നെ ഇത് മീഡിയം ഫ്ലെയിമിലാക്കി കൊടുക്കാം. ഇപ്പം ഞാനത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. കുക്കാവട്ടെ. നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. നമുക്കൊന്ന് പയ്യെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പം ഞാനത് മറിച്ചിട്ടിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് വീണ്ടും അടച്ചു വയ്ക്കാം കേട്ടോ. ഇപ്പം ഞാൻ എല്ലാ സൈഡും ചരിച്ച് ഞാൻ ഒന്ന് കുക്കാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ഈ പാനിൽ നിന്ന് മാറ്റാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ഗ്രേവി ശരിയാക്കാം. നമുക്ക് ഈ ഓയിലിലേക്ക് തന്നെ നമ്മൾ നേരത്തെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ഓണിയൻ ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഞാൻ
ഞാൻ ചെയ്ത പോലെ ചിക്കൻ ചെയ്യാൻ കുറച്ച് ടൈം എടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ മസാലയൊക്കെ പുരട്ടി മാരിനേറ്റ് ചെയ്തിട്ട് നിങ്ങൾ കുക്കറിലിട്ടിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കുക്കറിൽ ഒരു വിസിൽ കേൾപ്പിച്ചാൽ മതി. അപ്പോഴേക്കും ചിക്കൻ എളുപ്പത്തിൽ വെന്ത് കിട്ടും. അതിന് ശേഷം ഇതുപോലെ ഗ്രേവിയിൽ ഇട്ട് ചിക്കൻ ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. അതായിരിക്കും കുറച്ചുകൂടെ എളുപ്പം. ഞാൻ നിങ്ങളെ ഇങ്ങനെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. ഇത് വേണ്ടതൊക്കെ ഇതിലേക്ക് ഒരു 3 സ്പൂൺ, ചെറിയ സ്പൂണുണ്ട് കേട്ടോ, 3 സ്പൂൺ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് ഒരു 2 സ്പൂൺ ജിഞ്ചർ പേസ്റ്റ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഗ്രീൻ ചില്ലി കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ടൊമാറ്റോ ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ടൊമാറ്റോ നന്നായിട്ട് മാഷ് ആയി കിട്ടണം കേട്ടോ. ഇപ്പോൾ ഇത് കുക്കായിട്ടുണ്ട്. നമുക്ക് എടുത്ത് വെച്ചിട്ടുള്ള മസാലകളെല്ലാം കൂടി ആഡ് ചെയ്യാം. മഞ്ഞൾപ്പൊടി, ഗരം മസാല, മാഗി ക്യൂബ്സ്, ചിക്കൻ്റെ സ്റ്റോക്കാണ് കേട്ടോ ക്യൂബ്സ് ആയിട്ട് ഇരിക്കുന്നത്. ഞാനതിനെ പൊടിച്ച് വെച്ചതാണ്. പിന്നെ ബാക്കിയാണ് നമ്മുടെ മുളക് പൊടി, മല്ലിപ്പൊടി കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഞാൻ മസാലയൊക്കെ നന്നായിട്ട് ഇളക്കി കൊടുത്ത് യോജിച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ബീട്രൂട്ട് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്കതൊന്ന് കുക്കായി വരുമ്പോൾ ചെറിയൊരു കളർ മാറ്റം ഉണ്ടാവും. അപ്പോൾ ഇഷ്ടമില്ലാത്തവർക്ക് എടുത്ത് മാറ്റാം കേട്ടോ. അത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മല്ലിയില കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് യോജിപ്പിക്കുക. ഇതിലേക്ക് നമുക്ക് ഒരു 1.5 ഗ്ലാസ് വെള്ളം കൂടി ആഡ് ചെയ്യാം. നന്നായിട്ട് ഇളക്കുക. എന്നിട്ട് നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കത് അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ലോ ഫ്ലെയിമിൽ ഒരു 15 മിനിറ്റ് ഒരു സൈഡിട്ട് കുക്ക് ചെയ്തായിരുന്നു. അതിനുശേഷം ഞാൻ മറിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും ഒരു 10 മിനിറ്റ് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം കേട്ടോ. ഇത് കണ്ടോ, ബീട്രൂട്ട് ഇട്ടപ്പോൾ അതിൻ്റെ കളറിലൊക്കെ ഒരു ചേഞ്ച് ഉണ്ട്. നല്ലൊരു കളറായി. അത് നമുക്ക് കാണുമ്പോൾ നല്ല സ്പൈസി ആണെന്നാണ്. ഒട്ടും സ്പൈസി അല്ല, അത് ഈ ബീട്രൂട്ടിൻ്റെ കളറാണ്. അപ്പോൾ ഇഷ്ടമാണെങ്കിൽ മാത്രം ബീട്രൂട്ട് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് നമുക്കൊന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. ഇപ്പോൾ നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. അങ്ങനെ എല്ലാ സൈഡും മറിച്ചിട്ട് കുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുക്കായിട്ടുണ്ട്. ഗ്രേവിയൊക്കെ അത്യാവശ്യം തിക്കായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ചിക്കൻ കുക്കായിട്ടുണ്ട്, നല്ല തിക്കായിട്ടുണ്ട്. നമുക്കിനി ഇതൊരു വലിയ ബൗളിലേക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കോഴി നിറച്ചത് ഞാനിവിടെ ഒരു ബൗളിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഗാർണിഷ് ചെയ്യാം കേട്ടോ. കുറച്ച് ചോപ്പ് ചെയ്ത ഒണിയൻ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഗ്രീൻ ചില്ലി ചെറുതായിട്ട് കട്ട് ചെയ്തതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച കാഷ്യൂ നട്ട് കൂടി ഇട്ട് കൊടുക്കാം. കാഷ്യൂ നട്ടൊക്കെ ഓപ്ഷനുള്ളതാണ് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. ആ ബീട്രൂട്ടിൻ്റെ ചെറിയൊരു സ്വീറ്റ്നെസ്സൊക്കെ ഗ്രേവിയിലുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്. സ്പൈസി, ഒട്ടും സ്പൈസി അല്ല, നോർമൽ സ്പൈസി ഉള്ളൂ. കുട്ടികൾക്കൊക്കെ കൊടുക്കാം. ബീട്രൂട്ടിൻ്റെ കളറാണ്. ഇതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ച് കുക്ക് ചെയ്തപ്പോഴത്തേക്ക് ബീട്രൂട്ടിൻ്റെ കളർ ഇതിലേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.
ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ ബൈ.